ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു 1/2 kg വെയിറ്റ് വരുന്ന ഗീ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ അത്. അതുപോലെ തന്നെ ഈ ഒരു കേക്ക് ഉണ്ടാക്കാനാണെങ്കിൽ നല്ല എളുപ്പമാണ്. അപ്പോൾ ഇനി നമുക്ക് വേഗം തന്നെ കേക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ചെടുക്കാം. ഞാനിവിടെ 1/4 കപ്പ് മൈദയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1 പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. 3 പ്രാവശ്യം അരിച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെ അരിച്ചെടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇതുപോലെ 1 പ്രാവശ്യം അരിച്ചെടുത്തിട്ട് വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താലും മതി. ഇനി ഈ ഫ്ലോർ ഒന്ന് മാറ്റി വെക്കാം. ഇനി ഡ്രൈ ആയിട്ടുള്ളൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് 1/2 കപ്പ് ഗീ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മിൽമേൻ്റെ ഗീ ആണ് കേട്ടോ ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു ഗീ എടുക്കുമ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ളതാകാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ബീറ്ററിൻ്റെ ഏറ്റവും ലോ സ്പീഡിലിട്ടിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഇനി 1 കപ്പ് പൊടിച്ച പഞ്ചസാര കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നല്ലപോലെ തന്നെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 എഗ്ഗ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം 1 എഗ്ഗ് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 2ാമത്തെ എഗ്ഗ് കൂടി പൊട്ടിച്ച് വയ്ക്കാം. എന്നിട്ട് ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ വാനില എസൻസ് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ 2 എഗ്ഗും ചേർത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എഗ്ഗ് മിക്സിലേക്ക് അരിച്ച് വെച്ചിട്ടുള്ള ഫ്ലോറിൽ നിന്നും കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് മെല്ലെ ഫോൾഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഇനി ഒരു 1/3 കപ്പ് ചെറിയ ചൂടുള്ള പാൽ കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പാലും ഫ്ലോറും ഇടവിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഫ്ലോർ മുഴുവനായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഫ്ലോർ മുഴുവനും ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് ഞാനിവിടെ 7 ഇഞ്ചിൻ്റെ കെറ്റിനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്തിട്ട് ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കേക്ക് ബാറ്റർ മുഴുവനും ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത ശേഷം 200 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ 160 ഡിഗ്രിയിലൊരു 30 മിനിറ്റ് ഈ കേക്ക് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. 30 മിനിറ്റൊക്കെ ആയപ്പോഴേക്കും കേക്ക് ഇവിടെ ബേക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചൂടാറാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഇപ്പോൾ കേക്കൊക്കെ നല്ലോണം ചൂടാറി വന്നിട്ടുണ്ട്. ഇനി കേക്കിൻ്റെ വെയിറ്റ് ഒന്ന് നോക്കാം. ഞാനിപ്പോൾ ഈ ഒരു കേക്ക് 2 kgൻ്റെ കേക്ക് ബേസിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ബേസിന് തന്നെ 190 ഗ്രാം വെയിറ്റ് വരുന്നുണ്ട്. അപ്പം 792 ഗ്രാമാണ് ഇപ്പോൾ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ കേക്കിൻ്റെ ടോട്ടൽ വെയിറ്റ് 600 ഗ്രാമാണ് കേട്ടോ വരുന്നത്. ഇനി കേക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കേക്ക് നല്ല പോലെ ചൂടാറിയ ശേഷം മാത്രമേ കട്ട് ചെയ്യാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു പോകും. അത്രയ്ക്കും സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണിത്. ഇപ്പോൾ കേക്ക് മുഴുവൻ ഇവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഈ ഒരു കേക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ് ഈ ഒരു കേക്ക്. അതുപോലെ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ ഈ ഒരു കേക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കേക്ക് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ പറയാൻ മറക്കരുത്. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താങ്ക്